ഇന്ന് നമുക്കൊരു പാക്കേജ് വന്നിട്ടുണ്ട് റൈനോക്സ് ഗിയേഴ്സിൽ നിന്ന്. റൈനോക്സ് ഗിയേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ മാനുഫാക്ചർ ഓഫ് റൈഡിങ് മോട്ടോർ സൈക്കിൾ റൈഡിംഗ് ഗിയേഴ്സിൻ്റെ ഒരു മാനുഫാക്ചർ. നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം എന്താ സംഭവം എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രാൻഡ് ന്യൂ റൈഡിംഗ് ജാക്കറ്റ് റൈനോസ് ടൊർണാഡോ പ്രോ 4 റൈഡിംഗ് ജാക്കറ്റ് ആണ്. സോ ഇതിന്റെ പ്രത്യേകത ഈ സ്പോർട്ട് ടൂറിംഗ് ജാക്കറ്റ്. ഇതിന്റെ സെൻട്രൽ 3D മെഷ് ആണ് കംപ്ലീറ്റ്ലി ചെയ്തത്. അപ്പോൾ കൂടുതൽ എയർ ആണ് ഉള്ളിലോട്ട് കയറുന്നത്. മാത്രമല്ല ക്രാഷ് ചെയ്യുമ്പോൾ ആദ്യം കോൺടാക്ട് വരുന്ന ഹൈ എബ്രേഷൻ പോയിന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡേഴ്സും എൽബോസും ആണ്. അവിടേക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഇൻവെസ്റ്റഡ് കോർഡോർ ഡബിൾ വെയർ പ്രൊട്ടക്ഷൻ ആണ് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തേയ്മാനം വരുന്നത് പെട്ടെന്ന് കീറിപ്പോലെ കൂടുതൽ പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആമേഴ്സ് ആണ്. നോക്സിന്റെ ലെവൽ 2 ആമേഴ്സ് ആണ് ഷോൾഡേഴ്സും എൽബോസിലും യൂസ് ചെയ്യിക്കുന്നത്. മാത്രമല്ല സേഫ്ടെക്കിന്റെ ലെവൽ 2 ബാക്ക് പ്രൊട്ടക്ടർ ഇൻക്ലൂഡഡ് ആണ്. കഴിഞ്ഞിട്ടില്ല, ഇതൊരു ലെവൽ 1 ചെസ്റ്റ് പ്രൊട്ടക്ഷനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്താണല്ലേ. പിന്നെ ഈ റൈനോക്സിന്റെ ജാക്കറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ആയിട്ടുള്ള ഇൻഷുറൻസ് കവറേജും കിട്ടുക. റൈനോക്സ് വിങ്മാൻ എന്ന് പറയുന്നത് അപ് ടു 50,000 rupees വരെ ഇൻഷുറൻസ് കവറേജും കിട്ടുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് സാധനം?